ഹായ് ഫ്രണ്ട്സ്, ഞാനക്കു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ഫുൾ മാപ്പ് റാങ്ക്ഡ് മാച്ച് ഗെയിം പ്ലേ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഏജേസ് ഗെയിമിംഗ് സോൺ ഉണ്ട്, പിന്നെ നമ്മുടെ ഒരു മാഡി പി സി, പിന്നെ നമ്മുടെ നെഫാസ് ബ്രോയും ഉണ്ട്. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് തന്നെ ഞങ്ങൾ പീക്കിൽ ഇറങ്ങി റഷ് ചെയ്തടിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ പുഷിംഗ് ഒന്നും അല്ല, ഫസ്റ്റ് തന്നെ എനിക്ക് ഡബിൾ ഷോട്ട് കിട്ടി. ഒന്നും നോക്കിയില്ല, ഫ്രണ്ടിൽ കണ്ട ഒരു തന്നെ ഒരു എനിമി അച്ചറം പൂച്ചറം ഞാൻ ഈ ഒരു ഡബിൾ ഷോട്ടിനെ അടിച്ച് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഗൈസ്, പെട്ടെന്ന് തന്നെ അവനെ ഫിനിഷ് ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ എ കെ ഉണ്ടായിരുന്നു. എ കെ വെച്ച് എനിക്ക് നല്ല രീതിക്ക് അവൻ ഡാമേജ് തന്നിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, അവനെ ഫിനിഷ് ചെയ്ത് അവൻ്റെ കയ്യിൽ നിന്ന് ഒരു എ കെ എടുത്തിട്ട് നേരെ ഈ ഒരു വീടിൻ്റെ ടോപ്പിലുള്ള ലൂട്ടൊക്കെ നോക്കി. അവനെനിക്ക് അത്യാവശ്യം ഡാമേജ് തന്നുകൊണ്ട് തന്നെ ലൈഫ് കുറവായിരുന്നു. ഒന്ന് ഞാൻ ജസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് മെഡിക്കറ്റൊക്കെ അടിച്ചിട്ട് നമ്മുടെ ടീമേറ്റിന് സപ്പോർട്ട് ചെയ്യല്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാച്ച് ഗെയിം സൗണ്ട് കിട്ടിയിട്ടില്ല. അത് നമ്മുടെ ടീമേറ്റിൻ്റെ കൂടെ സംസാരിച്ച് കളിച്ചത് കൊണ്ട് തന്നെ മൈക്ക് ഓൺ ആയിരുന്നു. അപ്പോൾ നമ്മുടെ റെക്കോർഡർ വർക്കായില്ല. അപ്പോൾ ചില സമയമൊക്കെ അങ്ങോട്ട് കിട്ടും ഒരു ബഗ് അടിക്കുന്ന രീതിയിൽ. ചില സമയമൊക്കെ മൈക്ക് ഓണാക്കി റെക്കോർഡ് ചെയ്യുമ്പോൾ ഗെയിം സൗണ്ടും കിട്ടും, നമ്മുടെ ടീമേറ്റിനോട് സംസാരിക്കാനും പറ്റും. അപ്പോൾ അത് ഇവിടെ വർക്കായില്ല. അപ്പോൾ ഗൈസ്, ഇവിടെയാണ് ഞാൻ നൈസായിട്ട് രണ്ട് ഗ്ലൂ വാളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്ത്, പിന്നെ റൈറ്റ് സൈഡിൽ നമ്മുടെ ആ ഒരു പീക്കിൻ്റെ ലെഫ്റ്റ് ബാക്കിലായിട്ടുള്ള ഒരു വീടിൻ്റെ അങ്ങോട്ട് ഒരു എനിമി ഓടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടീമേറ്റിനെ അടിച്ചുകൊണ്ടിരുന്ന ഒരു തന്നെ സ്കോപ്പ് ഇതൊന്നും നോക്കിയില്ല, കുറച്ച് ബോഡി ഷോട്ട് ഡാമേജ് കൊടുത്ത് അപ്പോൾ തന്നെ ഞാൻ ഡൗൺ ആക്കി ഇട്ടു. അപ്പോൾ അവനെ നമ്മുടെ ടീമേറ്റ് ഫിനിഷിംഗ് ചെയ്ത് തന്നു. അപ്പോൾ അവൻ്റെ നിന്ന് കുറച്ച് ലൂട്ടൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഈ ഒരു മാച്ച് അലോക്കിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ക്രോണോ എടുക്കാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് കിട്ടിയില്ല. പിന്നെ ഒരുത്ത ആ ഒരു താഴത്തായിട്ട് ഒരു ചരിവിൽ നിന്നിട്ട് നൈസായിട്ട് എന്നെ അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒന്നും നോക്കിയില്ല, കയറി ചെന്ന് ഏക്കെ വെച്ച് ഡ്രാഗ് ചെയ്തു, ഹെഡ് ഷോട്ട് കയറി, അപ്പോൾ തന്നെ ഫിനിഷ് ചെയ്തു. അവൻ്റെ കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ ടീമേറ്റ് അവിടെ ഒരാളെ നോക്കാണ്, നമ്മുടെ മാഡി പീസ് നോക്കാണ്. പിന്നെ പെട്ടെന്നൊരു ഫ്രണ്ടിലേക്ക് ഒരു എനിമി പീക്കായതുകൊണ്ട് എവിടുന്നൊക്കെ ഏത് വഴി അടി വരുന്നതെന്ന് ഒരു പിടിയും കിട്ടത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരുത്തനെ ഫ്രണ്ടിലേക്ക് കയറി വന്നു. ഒന്നും നോക്കിയില്ല, കുറച്ച് ഡ്രാഗ് ചെയ്തു, പക്ഷേ ഹെഡ് ഷോട്ടൊന്നും കയറിയില്ല. ബോഡി ഷോട്ട് തന്നെ കൊടുത്ത് അവനെ ഡൗൺ ആക്കി അവിടെ കിടത്തി. അപ്പോൾ കഴിച്ച് നമ്മുടെ നെഫാസ് അവിടെ ഡൗൺ ആണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട് പെട്ടെന്ന് കയറി ഒരുത്തനെ ഉള്ളതെന്ന്. പക്ഷേ എൻ്റെ ലൈഫ് ഇല്ലായിരുന്നു, ഞാൻ മെഡിക്കറ്റൊക്കെ അടിച്ച് ജസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് അവനെ അടിച്ചിട്ട് നമുക്ക് നമ്മുടെ ടീമേറ്റിനെ റിവൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ഗൈസ്, ഈ ഒരു വീഡിയോ മാക്സിമം ഫുള്ളായിട്ടിരുന്ന് കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടാതെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കടന്നു തരുന്ന ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കാരണം 8 മിനിറ്റോളം വോയിസ് ഓവർ ചെയ്ത്, അപ്പോൾ ഗൈസ് മിക്കവരും കമൻറ്റ് ചെയ്തത് വോയിസ് ഓവർ ചെയ്ത് ഗെയിം പ്ലേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനാണ്. അതുകൊണ്ട് 8 മിനിറ്റോളം നിർത്താതെ സംസാരിച്ച് ഇങ്ങനെ ഇടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. പറ്റുന്നത്ര നിങ്ങളുടെ ഫ്രീ ഫയർ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഫ്രണ്ടി ഒരുത്തിന് അത്യാവശ്യം നല്ല ഡാമേജ് കൊടുത്തു, ഡബിൾ ഷോട്ടിന് ഹെഡ് ഷോട്ടൊക്കെ കൊടുത്തായിരുന്നു, പക്ഷേ ഡൗൺ ആയില്ല. അപ്പോൾ അത്യാവശ്യം ഡാമേജ് കൊടുത്തൊരു ഗ്ലൂ വാൾ ഉണ്ടായിരുന്നു, ആ ഗ്ലൂ വാൾ ഇട്ട് കുറച്ച് കവറൊക്കെ എടുത്തിട്ട് നൈസായിട്ട് അവനെ ഒന്ന് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു തൊട്ട് പുറകെ നമ്മുടെ ഏജ് ഉണ്ടാവുന്നു, പക്ഷേ ഏജ് ഏതോ 700 മീറ്റർ അങ്ങാണ്ട് ദൂരെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അടിച്ചിട്ടത് കാര്യമായി. ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ഇവനങ്ങാണ് എന്നെ അടിച്ചിടുവാന്നേ, പെട്ടെന്ന് നമ്മുടെ ഏജ് ബാക്കിൽ നിന്ന് അടിക്കുന്നു. പക്ഷേ നമ്മുടെ ഏജ് ബാക്കിലൊന്നും ഇല്ല. ഓ ഗൈസ്, നമ്മുടെ ടീമേറ്റ് രണ്ടുപേരും അവന്മാർ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവന്മാരെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഒന്നും നോക്കില്ല, നേരെ പോച്ചനോക്കിലോട്ട് പോയി. പോച്ചനോക്കിൽ നിന്ന് റിവൈവ് ചെയ്ത് നൈസായിട്ട് ഈ ഒരു ഫാക്ടറിയുടെ ഇവിടെ താഴേക്ക് വന്നപ്പോഴത്തേനും ഒരുത്ത നൈസായിട്ട് അങ്ങോട്ട് ഓടുന്നുണ്ടായിരുന്നു, ആ ഒരു ബീച്ച് സൈഡിലോട്ട് ഓടുന്നുണ്ട്. ഒന്നും നോക്കില്ല, ഇവിടുന്ന് ഏക്കെ വെച്ച് കുറച്ച് ബോഡി ഷോട്ട് കൊടുത്ത് ഫിനിഷ് ചെയ്തു. അപ്പോൾ തന്നെ അവൻ്റെ കുറച്ച് ലൂട്ടൊക്കെ എടുക്കാമെന്ന് വെച്ച് നേരെ പോയി. അപ്പോൾ ഗൈസ്, നമ്മുടെ മാഡീനെ എന്താ അടിച്ചിരുത്തം ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നെഫാസ് ബാക്ക് അടിച്ചു പോയി, അവൻ ഏതോ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നൈസായിട്ട് ബാക്ക് അടിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ 3v4 എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ ആണ് ഗൈസ്. അപ്പോൾ ഞാൻ നമ്മുടെ ഏജ് മാഡി പി സി ആണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോണ് എൻഡിങ് ഈ ഒരു പോച്ചിനോക്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരുത്തം പോച്ചിനോക്കി ഈ ഒരു വീടിൻ്റെ സൈഡിലായിട്ട് ഒരുത്തം ഇങ്ങനെ നൈസായിട്ട് എന്താ ഓടുന്നുണ്ടായിരുന്നു. ഏക്കെ വെച്ച് കുറച്ച് ഡാമേജ് കൊടുത്തിട്ട് ഒന്നും നോക്കിയില്ല, കയറി ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഡബിൾ ഷോട്ടിന് കയറി അടിച്ച് അവനെ ഫിനിഷൊക്കെ അവിടെ കിടത്തി. അപ്പോൾ ആ ഒരു കില്ല അപ്പോൾ തന്നെ ഫിനിഷ് ചെയ്തു. അപ്പോൾ ഗൈസ്, ഇവിടെ ആണെങ്കിൽ ഒരുത്തൻ്റെ ഫ്രണ്ടിലേക്ക് ഓടി വന്ന് ക്രോണോ ഇട്ട് നിന്നിട്ട് എന്നെ അടിച്ച് ഡൗൺ ആക്കി. അപ്പോൾ നമ്മുടെ രക്ഷകനെ പോലെ നമ്മുടെ ഏജ് ഓടി വന്ന് ക്രോണോ ഇട്ട് നൈസായിട്ട് കവർ ചെയ്തിട്ട് എന്നെ റിവൈവ് ചെയ്തെടുത്തു. അവനെ അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജ് ഏജ് കൊടുത്തായിരുന്നു. അപ്പോൾ അവനെ അപ്പോൾ തന്നെ അവൻ ഫിനിഷിംഗ് ചെയ്തെന്ന് തോന്നുന്നു ഏജ്. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ മാറി നിന്നിട്ട് നൈസായിട്ട് മെഡിക്കറ്റൊക്കെ അടിച്ച് ലൈഫ് ഫുള്ളാക്കിയിട്ട് കയറിച്ചില്ലാന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, അവിടെ നിന്ന് മെഡിക്കറ്റൊക്കെ അടിച്ച് നേരെ കയറി ചെന്നപ്പോഴത്തേനും റൈറ്റ് സൈഡിൽ വേറെ അവന്മാർ കുറേ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജ് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ കവർ ചെയ്തു, അത്യാവശ്യം ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഗ്ലൂ ഇട്ട് കവർ ചെയ്ത് മെഡിക്കറ്റൊക്കെ അടിച്ച് ലൈഫ് ഫുള്ളാക്കിയപ്പോഴത്തേനും ലെഫ്റ്റ് സൈഡിൽ നിന്ന് അടി വരുന്നു. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചറ പറ അടി വരുന്നു ഗൈസ്. അപ്പോൾ വട്ടം അങ്ങോട്ട് ഗ്ലൂവാൾ അങ്ങോട്ട് ഇട്ടിട്ട് നൈസായിട്ട് ലൈഫ് ഫുള്ളാക്കിയിട്ടൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഗൈസ്, അവന്മാരാണ് നൈസായിട്ട് ഗ്ലൂ വാളൊക്കെ അടിച്ച് ഓടിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലൂ കൂടെ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ബാഗിലോട്ട് നൈസായിട്ട് കവർ ചെയ്ത് വലിഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ മാഡി ആണ് ഒരുത്തനടിച്ച് ഡൗൺ ആക്കിയ വീടിൻ്റെ അകത്ത് ഞാൻ നൈസായിട്ട് ഒരു ബോംബൊക്കെ ഇട്ട് അവനെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി ബോംബൊക്കെ ഇട്ടിട്ട് നൈസായിട്ട് നമ്മുടെ ഏജ് എടുത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവൻ്റെ നിന്ന് കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഏജ് എടുത്തോട്ട് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ ബാക്കിൽ നിന്ന് നമ്മുടെ മാഡിനെ അടിച്ച് അവൻ ഫിനിഷ് ചെയ്തു. അപ്പോൾ തന്നെ അവൻ്റെ ഒരു ടീംമേറ്റ് ആയിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അടിക്കാൻ വേണ്ടി നോക്കി, കുറച്ച് ഡാമേജ് കൊടുക്കാൻ വേണ്ടി നോക്കി. അപ്പോഴത്തേനും അവൻ പെട്ടെന്ന് ഗ്ലൂ ഇട്ട് കവർ ചെയ്തു. ഞാൻ താഴത്ത്
ആ ഒരു കാലിൻ്റെ അവിടെ ആയിട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അടിക്കാൻ നോക്കി, പെട്ടെന്ന് കിട്ടിയില്ല. എന്നിട്ട് ഗൈസ് ഞാൻ ബാക്കിൽ കൂടെ ചെന്ന് നൈസായിട്ട് അടിക്കാൻ വേണ്ടി നോക്കി, അവിടെയും കവർഡായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എന്തായാലും ഗ്ലൂ അടിച്ച് പൊടിച്ച് തന്നെ കൊല്ലണം. അതുകൊണ്ട് ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് എ കെ വെച്ചങ്ങോട്ട് തുടങ്ങി അടിച്ച് ആ ഒരു ഗ്ലൂ നൈസായിട്ട് അങ്ങ് അടിച്ച് പൊട്ടിച്ചിട്ട് ഡബിൾ ഷോട്ടിനൊന്നും നോക്കിയില്ല, ബോഡി ഷോട്ട് കൊടുത്തന്നെ ഫിനിഷ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഏജ് അവിടുന്ന് ഡാമേജ് കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ കുഴപ്പമില്ല, ഡാമേജ് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഫിനിഷായി. അപ്പോൾ ഫ്രണ്ടിൽ നമ്മുടെ ഫാക്ടറിയുടെ അവിടുന്ന് കുറേ എനിമീസ് കയറി വന്നിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് ഒന്നും നോക്കിയില്ല. നമ്മുടെ മാഡിനെയൊക്കെ റിവ്യൂവ് ചെയ്തിട്ട് എന്താ ഈ ഒരു എ കെ വെച്ച് കുറച്ച് ഡാമേജ് കൊടുത്ത് കയറ്റി വിട്ടു. അപ്പോൾ നമ്മുടെ അവിടെ ആണ് ഡ്രോപ്പ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ ആണ് ഏജ് ഒരുത്തനെ ഡൗൺ ആക്കിയിട്ട് ഇരുന്നിരുന്നൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ ഫ്രണ്ടാക്കാൻ നോക്കി തരണമെന്ന് തോന്നുന്നു. അപ്പോൾ അറിയാതെ അങ്ങനെ ഏജ് അടിച്ചിട്ടേ ആയിരിക്കണം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഇരുന്നിരുന്നൊക്കെ കാണിച്ചപ്പോഴത്തേക്കും നമ്മുടെ മാഡീനെ അവൻ അടിച്ച് അവൻ്റെ ഒരു ടീംമേറ്റ് ആയിരുന്നെന്ന് തോന്നുന്നു അടിച്ച് ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കവർ ഇട്ട് നമ്മുടെ മാഡീനെ റിവൈവ് ചെയ്തു. എന്നിട്ട് ഞാൻ നൈസായിട്ട് വീട്ടിൽ ഇങ്ങനെ വീശിയൊക്കെ കാണിച്ചായിരുന്നു. അവന്മാരെ ഫ്രണ്ടാക്കുന്ന ഫ്രണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്, അപ്പോൾ അവന്മാർ ആദ്യം ഇങ്ങനെ വീശി കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഞാനും കാണിച്ചു. എന്നിട്ട് ഇവിടെ അന്ന് റൈറ്റ് സൈഡിൽ നമ്മുടെ മാഡി കയറി ചെന്നു. അപ്പോൾ ഒരു എനിമി ആണ് മാഡീനെ അടിച്ച് ഡൗൺ ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഏജ് പെട്ടെന്ന് തന്നെ കവർ ചെയ്തിട്ട് നൈസായിട്ട് നമ്മുടെ മാഡി പി സീനെ റിവൈവ് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ഈ ഒരു മൂലക്കിരുന്ന് ആ ഒരു പെട്ടിയുടെ ബാക്കിലുള്ളവനെ അടിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ അടി കിട്ടിയില്ല. കൈസ് എന്തായാലും കയറി ചെന്ന് അടിക്കാമെന്ന് തന്നെ വിചാരിച്ചു. ജസ്റ്റ് നമ്മുടെ ഏജയുടെ കൂടെ തന്നെ ചെല്ലുകയാണ്. എന്തായാലും സോണ് ചെറുതാവുന്ന ഈ ഒരു പോച്ചു നോക്കി ഈ ഭാഗത്തായിട്ട് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഏജയുടെ കൂടെ ജസ്റ്റ് വെയിറ്റ് ചെയ്തു. എന്നിട്ട് ബാക്ക് വലിഞ്ഞ് നമ്മുടെ വീടിൻ്റെ പുറത്തിറങ്ങി. എന്തായാലും സോണിനകത്ത് കയറാമെന്ന് വിചാരിച്ചു. എന്തായാലും സോണിൽ കയറി അത്യാവശ്യം ആറ് ഗ്ലൂ ആളും ഉണ്ട്. സോണിനകത്ത് കയറി ഗ്ലൂ ഇട്ട് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഇനിയൊക്കെ മൂന്ന് പേരും കൂടെ ഉള്ളൂ എനിമീസ് ആയിട്ട്. അപ്പോൾ ബാക്കിൽ നിന്ന് ഒരിത് അടിക്കുന്നുണ്ടായിരുന്നു. ബാക്കിലുണ്ടായിരുന്നു അത്യാവശ്യം ഡാമേജ് കൊടുത്തു, നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. അവൻ അടിയും കൊണ്ടുകൊണ്ട് നല്ല രീതിക്ക് അവൻ കവർ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഫാക്ടറിയുടെ അവിടെ കുറേ എനിമീസ് ഉണ്ട്. അപ്പോൾ അവന്മാരെ പിന്നടിക്കുക, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിനെ കയറിയടിക്കാന്ന് വെച്ച് കുറച്ച് ഡാമേജ് കൊടുത്തപ്പോഴത്തേനും നമ്മുടെ ഏജ് അവനെ ഹെഡ് ഷോട്ട് അടിച്ച് ഫിനിഷ് ചെയ്തു ഗൈസ്. അപ്പോൾ ഗൈസ് ഇനി ആകെ രണ്ട് പേരേ ഉള്ളൂ. അപ്പം നമ്മൾ ഭൂയ ഉറപ്പിച്ച ആ ഒരു മട്ടിലാണ്. എന്തായാലും നമുക്ക് കയറി അടിക്കുക. അപ്പം മാഡിയുണ്ട്, പിന്നെ നമ്മുടെ ഏജ് ഉണ്ട്, പിന്നെ ഞാനും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറി പവർ കാണിക്കാമെന്ന് വിചാരിച്ച് എന്തായാലും അവിടെ ഒരു റെഡ് ഗ്ലൂ ആളുടെ അവിടെ ഇട്ടു. ഒരുത്തവണ ഒറ്റയ്ക്ക് മാറി ഇപ്പുണ്ടായിരുന്നു അവൻ. എന്തായാലും അവന് ടീംമേറ്റ് ഒന്നും ഇല്ല, അപ്പോൾ അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു എ കെ വെച്ച്. നമ്മുടെ ഏജ് കയറി ചെന്നൊന്നും നോക്കിയ എസ് കെ സിനാണെന്ന് തോന്നുന്നു. ഒരു ഹെഡ് ഷോട്ടൊക്കെ എസ് കെ സിനാണ് കൈസ്. ഹെഡ് ഷോട്ട് അടിച്ച് അവനെ ഫിനിഷ് ചെയ്തു, വണ്ടാപ്പായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ആകെ ഒറ്റൊരുത്തിനൂടി ഉള്ളൂ അവനെ വണ്ടാപ്പ് അടിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഏജയുടെ ലൈവ് ഉണ്ടവർക്ക് അറിയായിരിക്കും ഈ ഒരു മാച്ച്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് പറഞ്ഞു നൈസായിട്ട് നമുക്ക് വണ്ടാപ്പ് അടിക്കുക, ലാസ്റ്റ് ഷോർട്ട് റേഞ്ച് തന്നെ വണ്ടാപ്പ് അടിക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് അവൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് ഗ്ലൂ ഇട്ട് നമ്മുടെ ടീംമേറ്റിന് കില്ല് കൊടുക്കുക. നേരെ അവൻ്റെ അടുത്തോട്ട് കയറി ചെന്ന് ഒരു അടി കൊടുത്ത് അവൻ അടി കൊണ്ടില്ല. പെട്ടെന്ന് തന്നെ വീണ്ടും ഒരു അടി കൂടെ കൊടുത്തു. ഞാൻ വെച്ച് കയ്യിൽ നിന്ന് പോയെന്ന് കില്ല്. അപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ ബോഡി ഷോട്ട് കൊടുത്തു, ഫിനിഷ് ചെയ്തു. അങ്ങനെ ഈ ഒരു മാച്ച് നൈസായിട്ട് ബൂയി അടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്താ ഗൈസ് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്താ എന്നും പറയുന്ന പോലെ തന്നെ താങ്ക്സ് ഫോർ വാച്ചിങ്.